കരുണയുടെ മഹിമയുടെ സമയമിത ഈ കുടുംബജീവിതത്തിന്റെ വാർഷികം ആഘോഷിക്കുന്ന
13 ജോഡി ദമ്പതിമാർക്ക് നൽകിയത്. ഈ അവസരത്തിൽ പരിശുദ്ധ ഫ്രാൻസിസ് മാർപ്പാപ്പായെ നന്ദിയോടുകൂടി സ്മരിക്കുന്നു. നമ്മുടെ ശുശ്രൂഷകർക്ക്, പ്രത്യേകിച്ച് ഈ ദമ്പതിമാരെ ആദരിക്കുന്നതിന് നേതൃത്വം നൽകിയ നമ്മുടെ ഭദ്രാസനം നിയമകാര്യസ്ഥയോടുള്ള നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം നമ്മുടെ ജൂബിലി എംബ്ലം ആലേഖനം ചെയ്ത് എല്ലാ ഇടവഴിക്കും നൽകുന്നതായ മെമെന്റോയുടെ ആദ്യ എഡിഷൻ അല്ലെങ്കിൽ ആദ്യത്തെ ഒരെണ്ണം മാത്രമാണ് ഇതിലൂടെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്തത് നൽകിയത്. ബാക്കിയുള്ളത് വെറുതെ ഞായറാഴ്ച നൽകുന്നതാണ്. ഞാൻ അവസാനിപ്പിക്കുന്ന പരിശുദ്ധ ഫ്രാൻസിസ് മാർപ്പാപ്പ നൽകിയതായ അനുഗ്രഹ ആശംസകള് അഭിനന്ദി പിതാവിലൂടെ നമുക്ക് കൈമാറുമ്പോൾ നമ്മെ എല്ലാവരെയും, പ്രത്യേകിച്ച് ഈ ദമ്പതിമാരെയും നമ്മുടെ ഇടവകയെയും അനുമോദിച്ചുകൊണ്ട് ഭദ്രാസനത്തിന്റെ വികാരം എന്താണ് പതിനായ മോൻസിഞ്ഞോർ എന്തോ പുതണ്ഡത്തിൽ കോർപ്പിസ് കോപ്പ അനുഗ്രഹ വചസ്സുകൾ ഇപ്പോൾ നൽകുന്നതാണ്. ഒറ്റയ്ക്കാണെങ്കിൽ കുഞ്ഞുങ്ങൾ പറയും മമ്മിയോടെ ഏറ്റവും സ്നേഹം. അപ്പൊ ഒറ്റയ്ക്കാണെങ്കിൽ അമ്മയോട് പറയും ഏറ്റവും സ്നേഹം അപ്പയോടാണ്.
ഒന്നിച്ചുണ്ടെങ്കിൽ ബുദ്ധിയുള്ളത് നിങ്ങൾ പറയും രണ്ടുപേരോട് സ്നേഹമാണ്. അപ്പോ ഈ അപ്പനെയും അമ്മയെയും സഹോദരങ്ങളെയൊക്കെ സ്നേഹിച്ച് നമ്മുടെ കുടുംബങ്ങളിൽ പിരിയാതെ ജീവിച്ചിട്ട് കല്യാണമൊക്കെ ആലോചിച്ച് ഇപ്പോഴത്തെ കല്യാണമൊക്കെ വേഗം നടക്കാണ്, വീട്ടിലറിയുന്ന വേഗം വേഗം നടക്കുള്ളൂ, അല്ല നമുക്ക് അവരറിയില്ല. നിങ്ങളൊക്കെ ഈ ഇരിക്കുന്നവർ പലരും വീട്ടിൽ ആലോചിച്ച് അറിഞ്ഞപ്പോഴാണ് തീരാൻ പോവാൻ നമ്മുടെ തലമുറയോട് കൂടി എത്തിയിട്ടില്ല. അപ്പൊ അതുകൊണ്ട് അങ്ങനെ ആലോചിച്ച് അറിഞ്ഞ് ഒരു അപരിചിതനായ ഒരു പെൺകുട്ടിയോ ഒരാണോ വിവാഹ ജീവിതത്തിലേക്ക് കടന്നു വന്നപ്പോഴ് ആദ്യത്തിന് നാമമൊക്കെ ഉണ്ടായിരുന്നുവെങ്കിലും ആ കല്യാണം കഴിച്ച ദിവസം പള്ളിയിൽ നിന്ന് അച്ഛൻ ആശീർവദിച്ച് വിട്ടേ അന്ന് മുതൽ ഒരു നാണമില്ലാതെയായി നിങ്ങൾ തമ്മിൽ വളരെ അടുത്ത് പെരുമാറുന്നതിന്, പരസ്പരം പങ്കിടുന്നതിന്, പരസ്പരം സഹകരിക്കുന്നതിന്, അവിടെ അപ്പനെ അമ്മയെക്കാൾ കൂടുതലായിട്ട് ബൈബിളിൽ പറയുന്നത് പോലെ മാതാപിതാക്കളെ ഉപേക്ഷിച്ച് എന്റെ ഭാര്യയോട് ചെയ്യുന്ന ഒരു ശരീരമായി തീരുമെന്നൊക്കെ പറയുന്ന കർത്താവിന്റെ വചനം അത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുക. വർഷങ്ങളായിട്ട് നമ്മുടെ വീട്ടിലുള്ള നിങ്ങളെ ഉൾപ്പെടെ ഉള്ളവരെ ചിന്തിച്ച് നോക്കുക. ഞങ്ങൾക്കത് അനുഭവമില്ല, എങ്കിലും ഞങ്ങൾ വീട്ടിലെ സഹോദരങ്ങളും ഈ സമൂഹത്തിലുള്ളവരുടെ അനുഭവം വെച്ചുകൊണ്ട് ഇത് ഒരു മാതാപിതാക്കളിൽ കൂടുതലായിട്ട് സഹോദരങ്ങളിൽ നിന്നും കൂടുതലായിട്ടുള്ള ഒരു സ്നേഹവും സമർപ്പണവും അത് ഒരു രഹസ്യം തന്നെയാണ്. ചിന്തിച്ചു നോക്കിയാൽ ചിന്തിച്ചു നോക്കിയാൽ അത് എങ്ങനെയുണ്ട്? പല സമസ്തം പറയുന്നത് ഈ ഒരു ബന്ധം അവിടെയാണെന്ന് നാം പ്രസംഗത്തിൽ പറഞ്ഞത് കൗതാശികമായ ഒരു വലിയ ഒരു അനുഗ്രഹം. അത് മറ്റു മതങ്ങളിലെ പ്രകാരമുള്ള കൗതാശി ഇല്ലെങ്കിലും അവിടെയും ഉണ്ട് എങ്കിലും നമ്മൾ നേരെ മാനത്തിലാണ് ഇവരുടെ സമർപ്പണത്തെ കാണുക. അതുകൊണ്ടാണ് നമ്മുടെ കുടുംബ ജീവിതത്തിന്റെ സന്നിധിയെ കുറിച്ച് പറയുക. മലങ്കര സ്ത്രീയാനി കത്തോലിക്ക സഭ കഴിഞ്ഞ ഒരു സ്ഥിരട് നമ്മുടെ കഴിഞ്ഞ സഭാ സ്ഥിരടിന്റെ വിഷയം കൃപ നിറയുന്ന കുടുംബങ്ങളിൽ നിന്നായിരുന്നു. 2000 നമ്മള് 1930 പരിരേഖയും കഴിഞ്ഞ 100 വർഷത്തിലേക്ക് ശതാബ്ദിയിലേക്ക് നീങ്ങുമ്പോൾ നമ്മുടെ ഒരു പ്രധാന തീം കൃപ നിറയുന്ന കുടുംബങ്ങളായി നമ്മൾ ആയി ചെയ്തു എന്നുള്ളതാണ്. കൃപ നിറയുന്ന കുടുംബങ്ങൾക്ക് ഒത്തിരി ലക്ഷണങ്ങളുണ്ട്. ആ കുടുംബങ്ങളിലെ കുടുംബങ്ങളിൽ പരസ്പരം സ്നേഹിക്കണം. അത് വാക്കാൽ പറഞ്ഞാൽ പോരാ, നമ്മുടെ വിവാഹ ജീവിതത്തിൽ നിനക്കറിയാം നിന്റെ സന്തോഷത്തിന്റെ ദിവസങ്ങൾ മാത്രമല്ല ഉണ്ടായിരിക്കുന്നത്, ഇതാണ് ദോഷം. ഒത്തിരി പ്രതിസന്ധികളും വേദനകളും ബുദ്ധിമുട്ടുകളും ഇല്ലായ്മകളും എല്ലാം ഉണ്ടായിട്ടും ചേർന്ന് നിന്ന് സഹകരിച്ച് ഒരു കുടുംബത്തെ പൂറ്റി പുലർത്തി മക്കളെ വളർത്തി വിശ്വാസം ജീവിച്ച് ആ വിശ്വാസം കൈമാറി ജീവിച്ചത് ഒരു കൃപയുടെ അനുഭവമാണ്. ഒന്നിച്ചിരുന്ന് ചിന്തിച്ച് നോക്കിയാൽ നിങ്ങളൊക്കെ വ്യത്യസ്തമായിരിക്കും. ഇപ്പോൾ ജോലിയൊക്കെ ഒക്കെ അവസാനിപ്പിച്ച് അത്യാവശ്യം കുടുംബ കാര്യങ്ങളിൽ മാത്രം വ്യാപൃതരായിരിക്കുമ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഒരുമിച്ചിരുന്ന് ചിന്തിക്കുന്നത് നല്ലതാണ്. നടന്നു വന്ന വഴികളെ കുറിച്ച് അവിടെ എല്ലാ ദൈവത്തിന്റെ അനന്തമായ കൃപയും അനുഗ്രഹങ്ങളും ഉണ്ടായി. ഈ നിങ്ങളോടത്തോളം ആകാത്ത തലമുറയിൽപ്പെട്ട മാതാപിതാക്കളും ഇവിടെ ഇരിക്കുന്ന വിവാഹിതരായവരെല്ലാം ഈ കൃപയെ അനുഭവിച്ച് ജീവിക്കുകയാണ്. അവിടെ ഏറ്റവും കൂടുതൽ വേണ്ടത് സമാധാനമാണ്. നമുക്ക് എന്തെല്ലാം ഉണ്ടെങ്കിലും ഈ ബാംഗ്ലൂരൊക്കെ വന്ന് നിങ്ങൾ ജോലി ചെയ്തപ്പോൾ നിങ്ങളിൽ ചിലർ വളരെ സാമ്പത്തികമായ ഭദ്രതയുണ്ടായവരിലാണ്, ചിലർക്ക് സാമ്പത്തികമായ ഭദ്രതയില്ലെങ്കിലും കാര്യങ്ങൾ നടന്നു പോകുന്നുണ്ടായിരിക്കാം, നടന്നു പോയിട്ടുണ്ട്. ചിലർക്ക് അല്പം ബുദ്ധിമുട്ടേണ്ടി വന്നിട്ടുണ്ട്. എങ്കിലും ഇത് ദൈവത്തിന്റെ വലിയ ഉൾക്കൊണ്ടാണ് ഉണ്ടായതെന്ന് വിശ്വാസി നോക്കിക്കാണും. വിശ്വാസം ഇല്ലാത്തവരെ കുടുംബ ജീവിതത്തിൽ നോക്കിക്കാണുന്നത് പോലെയല്ല വിശ്വാസികളെ നോക്കിക്കാണുന്നത്. നമുക്കറിയാം മഴ പെയ്യുമ്പോൾ മഴയില്ലാത്തൊരു കാലഘട്ടത്തിൽ ഒരു മഴ ഉണ്ടാകുമ്പോൾ മഴയ്ക്ക് വേണ്ടി പ്രാർത്ഥന നടത്തും. നമ്മൾ പള്ളിയിൽ വരെ പ്രാർത്ഥിക്കും മഴയ്ക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന. മഴ കിട്ടിക്കഴിയുമ്പോൾ ഇപ്പൊ മഴ നിൽക്കുമെന്ന് പ്രാർത്ഥിക്കാനുള്ള പ്രാർത്ഥന പുസ്തകത്തിൽ വന്നില്ല. ഞങ്ങൾക്ക് അച്ഛന്മാർക്ക് ദിവ്യനിധി എന്ന് പറഞ്ഞൊരു പുസ്തകമുണ്ട്. പല അവസരങ്ങളിൽ പ്രാർത്ഥിക്കാനുള്ള കുറച്ച് പ്രാർത്ഥന നടക്കുന്ന പുസ്തകമാണ്. അതിനകത്ത് തപ്പി നോക്കിയാലും ഈ കഴിഞ്ഞ 2 ആഴ്ചയായിട്ട് ദക്ഷിണകന്നഡ അവിടെയാണ് മുത്തൂർ ഭാഗത്താണല്ലോ ഭാഗത്താണ് മഴ നിൽക്കുവാനുള്ള പ്രാർത്ഥന ഉണ്ടായിരുന്നെങ്കിൽ ഞങ്ങളൊക്കെ എടുത്ത് വർദ്ധിച്ചു പോയത്. മഴ നിൽക്കുവാനുള്ള പ്രാർത്ഥന ഇല്ല, മഴയില്ലാത്ത സമയത്ത് മഴ ഉണ്ടാകുവാനാണ് പ്രാർത്ഥന. അപ്പോൾ ഇപ്രകാരം ഒരു മഴ പെയ്യണം മഴ ഉണ്ടാകുന്നു എന്ന് പറഞ്ഞാൽ നമ്മളത് പറയും ദൈവത്തിന്റെ പദ്ധതിയിൽ മഴ കൂടി കുറഞ്ഞ വിജയിക്കും. ഈ മഴ കാലോചിതമായിട്ട് നമുക്ക് ലഭിക്കും. അതുകൊണ്ട് നമ്മുടെ കൃഷികളൊക്കെ നമ്മൾ ഭംഗിയാക്കി കൊണ്ടുവരും. മനുഷ്യ ജീവിതത്തിന് മഴ അനിവാര്യമാണ്. വിശ്വാസമില്ലാത്ത ഒരാള് ഈ മഴ ദൈവം തരുന്ന ദാനമാണെന്ന് കാണാതെ നമ്മൾ സ്കൂളിൽ പഠിച്ചതുപോലെ കാർമേഹങ്ങൾ മുകളിലേക്ക് ഉയർന്ന് അത് ചൂടുകൊണ്ട് അത് കാർ
ആക്കടിച്ച് പോയി പർവ്വതങ്ങളിൽ തട്ടുന്നതുകൊണ്ടാണ് പടമഴ പെയ്യുന്ന സ്കൂളിലൊക്കെ പഠിച്ചത്. ഞങ്ങൾ പഠിക്കാതെ ഞാൻ ഇപ്പോഴത്തെ പിള്ളേരൊക്കെ പഠിക്കുന്നില്ല. അപ്പൊ വിശ്വാസമില്ലാത്ത ഒരു മനുഷ്യർക്ക് ശാസ്ത്രീയമായിട്ട് ഇതിനെ വിശകലനം ചെയ്യാൻ പറ്റും. വിശ്വാസികളായ മനുഷ്യര് നമുക്ക് നമ്മുടെ ആവശ്യത്തിന് ചില വർഷം ചിലപ്പോൾ പ്രളയമൊക്കെ ഉണ്ടായെങ്കിലും അവിടെ എല്ലാം നമ്മുടെ കാത്തു സൂക്ഷിച്ച് ദൈവം കൊണ്ടുപോകും. ഇവിടെ കേരളത്തില് ഒരു കർണാടകയിൽ സംഭവിച്ച അപകടത്തിന് അർജുൻ അന്വേഷിച്ചുകൊണ്ടിരിക്കുക, കിട്ടിയിട്ടില്ല. അർജുൻ മാത്രമല്ല, കർണാടകയിലുള്ള മരിച്ചുപോയവരെല്ലാം കിട്ടിയിട്ടില്ലെന്നാണ് പറയുന്നത്. അപ്പൊ ഈ മനുഷ്യരെ അത് സംഭവിച്ചപ്പോൾ അത് വലിയൊരു വേദനയായിട്ട് നിൽക്കുന്നു. ഇങ്ങനെയുള്ള പ്രളയങ്ങളും കെടുതികളും വരുമ്പോൾ ജീവിതത്തിന്റെ വിവിധ സമയങ്ങളിൽ ഉണ്ടാകുമ്പോൾ അവിടെ എല്ലാം നമ്പരാൻ കാത്തു സൂക്ഷിച്ച് ഈ 40 വർഷം നിങ്ങൾ ഏവരെയും ദൈവം അനുഗ്രഹിച്ചു, ബാക്കിയുള്ളവരെ അനുഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നു. ഈ ജൂബിലി ആഘോഷിക്കുന്ന അവസരത്തിൽ നമ്മുടെ മദ്രാസത്തിന്റെ ഒരു മിഷൻ ഏരിയ എന്ന നിലയിൽ, നമ്മുടെ സഭയുടെ ഒരു മിഷൻ ഏരിയ എന്ന നിലയിൽ, നമുക്കറിയാം ഏതാനും വർഷങ്ങൾ മുമ്പ് നമ്മളിവിടെ ബാംഗ്ലൂരിലുള്ള മലങ്കര ശ്രീകാലികൾ ഉണ്ടായവ ഇടവകളുണ്ടായി, അതിനുശേഷം ഹെന്നൂർ ഇടവയുണ്ടായി, സിംഹസ്വാമിയുണ്ടായി, ഗർഭഗ്രഹമുണ്ടായി, ഇപ്പോഴത്തെ നമ്മുടെ കെങ്കേരി ഇടവയായിട്ട് രൂപപ്പെട്ട് വരുന്നു. ഇപ്രകാരമുള്ള ഇടവകളായിട്ട് നമ്മുടെ നാട്ടിൽ നിന്നും വന്ന് നമുക്കൊക്കെ നമ്മുടെ ആരാധന നടത്തുവാനുള്ള ക്രമീകരണങ്ങൾ ഈ സിറ്റിയിൽ ഉണ്ടാവുകയും അതിനുള്ള വൈദികരെ ഇവിടെ നിയമിക്കുകയും ഒക്കെ ചെയ്ത നമ്മുടെ സഭാ പിതാക്കന്മാര്, ഇവിടെ വന്ന ക്ഷീണം പ്രവർത്തിച്ച വൈദിക സഭോദരനോട് ചേർന്ന് നിന്ന സന്യസ്തര്, അതുപോലെ തന്നെ അന്ന് മുതൽ ഇവിടെ ഉണ്ടായിരുന്ന ആത്മാനാപ്രേക്ഷിതരായിട്ടുള്ളവര്, അവരൊക്കെ ഈ വലിയ കൃപയും അനുഗ്രഹങ്ങളും ഓർക്കുന്ന ഒരവസരമാണ് ഈ ഇടവകയുടെ 25 വർഷത്തെ ജൂബിലി. ഈ ജൂബിലിയോടനുബന്ധിച്ച് ഇപ്രകാരം കുടുംബങ്ങളെ കേന്ദ്രീകരിച്ചുകൊണ്ട് കൃപ നിറയുന്ന കുടുംബങ്ങൾ, സ്നേഹമുള്ള കുടുംബം, ശാന്തി സമാധാനമുള്ള കുടുംബം, സാമ്പത്തിക മധുര തൊഴിലും വരുമാനവും ഉള്ള കുടുംബം, അതെല്ലാം നല്ലപ്പെട്ടതാണ്. അതുപോലെ തന്നെ ദൈവവിടിയുള്ള കുടുംബം, മക്കളെ ദൈവ വേലയ്ക്ക് സമർപ്പിക്കുവാൻ സന്നദ്ധരാകുന്ന കുടുംബങ്ങൾ, ഇതെല്ലാം ചേർത്തുകൊണ്ടാണ് ഒരു കൃപ നിറയുന്ന കുടുംബമായിട്ട് നമ്മൾ വളർന്നത്. കുടുംബമാണ് നമുക്കതിന്റെ മാതൃക. നമ്മുടെ കുടുംബങ്ങളൊക്കെ ശാന്തിയും സമാധാനവും ഐശ്വര്യവും ഉള്ള കുടുംബങ്ങളായി അറിയുവാനും ശ്രീമേനെ പ്രാർത്ഥിച്ചു. പിതാവ് ഇവിടെ പ്രസംഗമധ്യയെ വിവരിച്ചു. അതുപോലെ എല്ലാ കൃപകളും അനുഗ്രഹങ്ങളും ഉള്ള അനന്ദീയമായ കുടുംബങ്ങളായിട്ട് ഈ 13 കുടുംബങ്ങൾ മാത്രമല്ല ബാക്കിയുള്ള എല്ലാ കുടുംബങ്ങളും ഇടവകയിലെ എല്ലാ കുടുംബങ്ങളും തീരട്ടെ എന്ന് ഞാൻ നമ്മുടെ മദ്രാസത്തിന്റെ ഇടയിലോട് ചേർന്ന് ആശംസിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്. ദൈവം നിങ്ങളുടെ കുടുംബങ്ങളെയും നിങ്ങളുടെ മക്കളെയും നമ്മുടെ ഇടവകയെയും കൂട്ടായ്മയെയും ഈ പ്രദേശത്തെയും നമ്മുടെ ഈ ലോകത്തെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ ദൈവം നിങ്ങളുടെ തന്ന കൃപയ്ക്ക് നിങ്ങളോട് ചേർന്ന് നിന്ന് ഞങ്ങൾ നന്ദി പറയുന്നു. ദൈവമില്ലാതെയും അനുഗ്രഹിക്കട്ടെ. We honor the wavering prayers of the Most Reverend
Dr. Gilbertis Maridavanasios, and Most Reverend Jacob Mar Barnabas in happy memory, who continues to intercede for us. We deeply appreciate the support esteemed by our community by Most Reverend Dr. Thomas Mar Andonios and Most Reverend Dr. Gilbertis Mar Makarios during every phase of our growth. The plan to celebrate our Silver Jubilee was convinced and inaugurated by Reverend Father Koshi Kakuna and Father Varghese Barney. As we celebrate, let us remember that our journey continues, upholding faith, hope, and love, and we look forward to many more blessed years together. Now, let us welcome everyone to the start of our sacred program. It is an honor to gather here in the presence of esteemed priests. We are blessed to commence this journey under their spiritual guidance and wisdom. Let us open our hearts and minds to the teachings and blessings that will be bestowed upon us. Together we will grow in faith, fellowship and service. May this program be a fruitful and enriching experience for all, and may God's grace be with us throughout this journey. Let us now begin with our most awaiting cultural program session. Singing is one way of engaging the heart with spirits, lifting our souls to the divine. Ladies and gentlemen, welcome to a truly special performance this evening. We are honored to present a choir. This is as unique as it is, a choir composed entirely for mothers. These incredible women are not just the backbone of their family. Tonight, they've come together to share their voices and their stories to the universal language of music. Let's give a very good round of applause to all the members present here. Thank you.
murders for the captivating performance. Your talent and enthusiasm was truly inspiring throughout the whole session. Dancing is like dreaming with your feet. Ladies and gentlemen, as the lights dim and the music begins, allow yourself to be swept away by the expressive power of our dancers. Each performance is a journey, a blend of passion and precision, where every gesture and every beat brings a new dimension to the art of dance. Thank you.
Your performance has not only dazzled us with a beauty, but also has touched our hearts in a way of so many words which we fully can't capture. Singing is the key to a joyful heart and a peaceful mind. Ladies and gentlemen, today we are delighted to present you before a special by our talented children who will be singing the cherished song. As they lift their voices, let us be reminded of our pure and innocent joy that music brings us into our lives. Their performance is a tribute to the beauty and harmony that love creates in our world. Let us welcome these young stars to the stage. Thank you.
so proud of each and every one of you for sharing your voices and your hearts with us. The joy and passion you displayed were evident in every note you sang, and your hard work has truly paid off. Each of you brought something special to the stage, and together you created a magical experience for everyone here. In a band, every note is a step towards creating something extraordinary. Let me introduce you to our MCYM band, performed by our vibrant youth. Their energy, talent, and passion for music are truly inspiring. As they take the stage, let us celebrate their dedication, their joy they bring to our community through their performance. Let's welcome them onto the stage. Good evening, everyone. We have a few songs lined up for you. Some of the nostalgia, some of the vibe. Hope you guys enjoy it. We have Jerome with Lap Box, Kamya, and yeah, and Pranav here. Thank you.
അഭിപ്രായം എടുത്തിട്ട് വരാം. അയ്യോ ടാങ്കിലൊന്നും വേണ്ട, കർത്താവേ
Thank you.
അതെ അച്ചോ, ഈ കോവിഡിന്റെ സമയമൊക്കെ ആയിരുന്നു. അപ്പൊ നമുക്ക് ഓൺലൈനിലായിരുന്നല്ലോ കുർബാന. അതൊരു ശിഥിലമായി തോന്നുന്നു. അത് പിന്നെ കുർബാന സ്വീകരിക്കാൻ പറ്റത്തില്ല. അയ്യോ, ഇവിടെ അങ്ങ് ഇരുന്നാ മതി, ഞാൻ ഇനി കൊണ്ടുതരാം. ഒരു കാര്യം ഞാൻ പറയാം, നാളെ മുതൽ കൃത്യസമയത്ത് എല്ലാരും പള്ളിയിൽ വന്നോളാം. നിങ്ങൾ മാത്രമല്ല, മോളെ കൊണ്ടുവരണം. വളർന്നു വരുന്ന ഈ തലമുറയാണ് നമ്മുടെ മുതൽ. Thank you.
expressions to tell a story was both inspiring and magical. When mothers dance together, they create a rhythm of unity and joy that echoes through our heart. Tonight, we are thrilled to present a performance that beautifully embodies the spirit of unity, joy, and shared experience. Please join us in welcoming a truly special group of performers, our amazing mothers, who have come together to praise us with a delightful group dance. Each step, twirl, and moment tells a story of friendship, support, and the joy of coming together in harmony. Oh,
also a beautiful celebration of the special bond you share. Your collective energy, joy, and the seamless harmony of your movements truly captivated us all. It was clear that you poured your heart into every step and twirl, and the result was a performance that was both inspiring and moving. When parents take the stage for a skit, they bring life, the stories of love, laughter, and the powerful connections that define their journey together. Now, we present before you a skit performed by a truly remarkable group of individuals, our dedicated and talented fathers. This performance is not just a showcase of their acting skills, but a heartfelt tribute to the experiences and bonds that unite them. As you watch, you'll see how these incredible men use their creativity and humor to bring life stories that resonate with us all. Their skits will blend laughter and emotion, capturing the essence of the shared journey of motherhood and the vibrant spirit of their community. Hello? Hello? You're a leader, ¡Ah!
അച്ഛന്റെ പേരൊന്ന് ശ്രദ്ധയ്ക്ക് നോക്കിയതാണ്. ഞാനൊരു കാര്യം ചോദിക്കാൻ തോന്നി, ഈ അച്ഛനെ ഇടവേൽ എല്ലാം പറയാൻ പറഞ്ഞു ഏഴ് പഞ്ചായത്തിലും ബ്ലോക്കിൽ പോയാണ്. അതെ, നാലാം തോന്നലും ഒരു രണ്ടെണ്ണം അടിച്ചാൽ ഈ നാടകം തുടങ്ങി കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടെ മൊബൈൽ ഫോണിലോ ക്യാമറയിലോ ഷൂട്ട് ചെയ്ത്
ഇത് മറ്റു മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കരുത് എന്ന് അപേക്ഷിച്ചു. സന്തോഷ വാർത്ത ഞങ്ങളുടെ നാടകത്തിൽ മികച്ച നടനടക്കം ഗ്രാമപഞ്ചായത്തിന്റെ പുരസ്കാരം നേടിക്കൊണ്ട് എന്ത് മനോഹരമാണ് ഈ യന്ത്രം തൊട്ട് ദൈവമേ അങ്ങേക്ക് താമസിക്കാൻ ഏതം തൊട്ടുന്ന ഭക്ഷിക്കുവാൻ കൈ വയ്ക്കുന്നത് കുടിക്കാൻ ദാസ ചെല്ലുന്നത് പക്ഷേ ദൈവമേ ഞാൻ ഈ ഏതം തൊട്ടത്തിൽ ഏതാണ് എനിക്ക് കുട വേണം ദൈവമേ ഒരു കുട വേണം Oh
കഥാപാത്രത്തെ വിടൂ
നല്ല ചടങ്ങ് കാണിക്കുമെന്ന് പറഞ്ഞാൽ കാണിക്കും. എന്നാ തർസി all the people's hard work who has brought this memorable day to us.
We are saying to each year, to each and everyone who has put in their effort to bring the program as well as to organize this day.